ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത് ഇത് മാരുതി സുസുക്കി ഒമിനിയാണ് വണ്ടി. അപ്പോൾ ഇതിൻ്റെ കംപ്ലയിൻ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കട്ടറിൽ പോകുമ്പോൾ അതുപോലെ തന്നെ നല്ല ലോഡൊക്കെ വണ്ടിയിൽ വെച്ചുകൊണ്ട് പോകുന്ന സമയത്തൊക്കെ ബാക്കിൽ നിന്ന് ഒരു മെറ്റൽ ടു മെറ്റൽ ഒരയുന്ന സൗണ്ട്, അതുപോലെ ഹമ്പൊക്കെ ചാടുമ്പോൾ കടകടാന്നുള്ള ഒരു സൗണ്ട് കേൾക്കുന്നുണ്ട്. ചിലപ്പോൾ ലോഡിലും കിട്ടും, അല്ലാത്ത ലോഡില്ലാത്ത സമയത്തും ആ ഒരു സൗണ്ട് കേൾക്കുന്നുണ്ട്. ബ്രേക്കൊക്കെ ചവിട്ടുന്ന സമയത്ത് ക്ലിക്ക് ക്ലിക്ക് എന്നുള്ള സൗണ്ട്, അതുപോലെ തന്നെ ഒരയുന്ന പോലത്തെ ഒരു കിക്കി എന്നുള്ള മെറ്റൽ ടു മെറ്റൽ ഒരയുന്ന പോലത്തെ ഒരു സൗണ്ടും കാര്യങ്ങളൊക്കെ കേൾക്കുന്നുണ്ട്. അപ്പോൾ അത് എന്താണെന്ന് നമുക്ക് നോക്കാം. വണ്ടിയുടെ ബാക്ക് സൈഡിൽ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിൻ്റെ ആ സൗണ്ട് കേൾക്കുന്ന ഭാഗത്തോട്ട് നോക്കി, ബാക്കിൽ നിന്നാണ് സൗണ്ട് കേൾക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ സൈഡിലോട്ട് നോക്കിക്കഴിഞ്ഞാൽ ഇതിൻ്റെ ലീഫ് ബുഷ്, ഇതിൻ്റെ ബാക്കിൽ ലീഫ് ബുഷ് പൊട്ടിയിട്ട് ഈ മെറ്റലിൻ്റെ ഭാഗത്തോട്ട് നോക്കി ഇതിനുള്ളിലോട്ട് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ സാധിക്കും. ഇതിൻ്റെ മെറ്റലിൻ്റെ ഭാഗത്തോട്ട് വന്ന് ടച്ചായിട്ട് നിൽപ്പുണ്ട്. ആ ഒരു വെളുത്ത പാട് ഇതിനകത്ത് കാണുന്നത് ഇതിൻ്റെ മെറ്റൽ ടച്ചായി കിടക്കുന്ന ഒരു പാടാണ് ആ കാണുന്നത്. അതിപ്പോൾ ലീഫ് ബുഷ് ഇങ്ങോട്ട് അഴിക്കാമെങ്കിൽ നമുക്കത് ലീഫ് ബുഷിൻ്റെ കണ്ടീഷനും കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അതായത് ഈ ഭാഗം പൊട്ടി കിടപ്പുണ്ട്. പക്ഷേ മേളത്തെ ലീഫ് ബുഷിന് വലിയ പ്രശ്നമില്ല. ഇങ്ങനെയാണ് ലീഫ് ബുഷ് നിൽക്കേണ്ടത്. പക്ഷേ താഴെ നോക്കുന്ന സമയത്ത് ഇത് പൊട്ടിയിട്ട് ഇതിൻ്റെ സെൻറ്റർ ഭാഗം നോക്കിക്കഴിഞ്ഞാൽ ലീഫിൻ്റെ സെൻറ്റർ ഭാഗം, ഈ ഹോളിൻ്റെ സെൻറ്റർ ഭാഗം ശരിക്കും വരുന്നത് ഈ ഭാഗത്തായിട്ടാണ് വരുന്നത്. അപ്പോൾ ഈ ഭാഗത്താണ് ഇപ്പോൾ ബോൾട്ട് നിൽക്കുന്നത്. മീൻസ് ഈ ബുഷ് പൊട്ടിയിട്ട് ഈ ലീഫ് മേളോട്ട് പോയിട്ട് ഈ സെൻറ്റർ ബോൾട്ടിൽ വന്ന് ഇടിക്കുന്ന സൗണ്ടാണ് കട്ടറിൽ പോകുമ്പോൾ നമുക്ക് കരച്ചിലും കാര്യങ്ങളൊക്കെ കേൾക്കുന്നത്. അപ്പോൾ ഇതിന് ഇടയ്ക്കോട്ട് നോക്കിയാൽ മനസ്സിലാക്കാനായിട്ട് നമുക്ക് സാധിക്കും ആ ഒരു മെറ്റൽ ടച്ചായിട്ട് നിൽക്കുന്ന അവസ്ഥ. അപ്പോൾ നമുക്ക് ഇതിൻ്റെ റൈറ്റ് സൈഡാണ്. ഇതിൻ്റെ ലെഫ്റ്റ് സൈഡിൽ നോക്കാം. നമ്മളിപ്പോൾ വണ്ടിയുടെ ലെഫ്റ്റ് സൈഡിൻ്റെ ലീഫ് ബുഷിൻ്റെ ഭാഗത്തോട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്തോട്ട് നോക്കിയാൽ നമുക്ക് ക്യാമറയിൽ ഇത് കറക്റ്റ് കിട്ടുമോയെന്നറിയില്ല. ഇതിനകത്ത് നോക്കിയാൽ ആ മെറ്റൽ ടച്ചായിട്ട് നിൽക്കുന്ന ഭാഗം മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ബുഷ് ശരിക്കും പറഞ്ഞാൽ പൊട്ടിയിട്ട് ബുഷിൻ്റെ ഈ റബ്ബർ ഭാഗം പൊട്ടിയിട്ട് ലീഫ് മുകളിലോട്ട് കയറിയിട്ട് ഈ സെൻറ്ററിൽ വരുന്ന ബോൾട്ടിൽ ടച്ചായിട്ട് നിൽക്കണം. അതാണ് ഈ കട്ടറിൽ പോകുമ്പോൾ കടക്കടക്കടക്കെന്നുള്ള സൗണ്ട്. അതായത് ഒരയുന്ന പോലെ ബ്രേക്ക് ചവിട്ടുമ്പോൾ എന്ത് സംഭവിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ലീഫ് അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്നാടാൻ തുടങ്ങും. ബ്രേക്ക് ചവിട്ടുമ്പോൾ ലീഫ് അങ്ങോട്ടും ഇങ്ങോട്ടും ആടുമ്പോൾ ഈ മെറ്റലിൽ വന്നിട്ട് ലീഫ് ബുഷ് ഇല്ലാത്തതുകൊണ്ട്, അതായത് ഈ റബ്ബറിൻ്റെ ഭാഗം പൂർണ്ണമായിട്ടും പൊട്ടിപ്പോയേക്കുന്നുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും അടി വരുമ്പോൾ കടക്കടക്കടക്കെന്നുള്ള സൗണ്ടും കാര്യങ്ങളൊക്കെ കേൾക്കും. അതുപോലെ തന്നെ നമ്മൾ ഈ ആക്ഷൻ ആവുന്ന ഹമ്പൊക്കെ കയറി ഇറങ്ങുന്ന സമയത്ത് ഇങ്ങനെ ആക്ഷൻ ആകുമ്പോൾ ആ മെറ്റലിൽ കിടന്ന് പറയുമ്പോൾ ഒരു കി കി എന്നുള്ള സൗണ്ടും കാര്യങ്ങളൊക്കെ നമുക്ക് കേൾക്കും. അതാണ് ഈ ബാക്കിൽ നിന്ന് വരുന്ന സൗണ്ട് വരുന്നത്. അപ്പോൾ ഇങ്ങോട്ട് നോക്കി കഴിഞ്ഞാൽ ബുഷ് പൂർണ്ണമായിട്ടും പൊട്ടിയിട്ട് ഈ മെറ്റൽ ഭാഗം വന്നിട്ട് ഇതിൽ ടച്ച് അയക്കുന്ന പാടും കാര്യങ്ങളൊക്കെ നമുക്ക് ഇതിൽ നോക്കിയാൽ മനസ്സിലാക്കാനായിട്ട് സാധിക്കും. നല്ല രീതിയിലുള്ള പാടും കാര്യങ്ങളൊക്കെ ഇവിടെ വന്നിട്ടുണ്ട്. ഈ തേയ്മാനം ഈ സൈഡിൽ പോയിട്ട് ഒരയുന്നതാണ്. ഈ ബുഷിന് ഇത്രയും കട്ടി വരുന്നതാണ്. അപ്പോൾ ഈ ഭാഗത്തെ ഫുള്ള് ബുഷ് പൊട്ടിപ്പോയേക്കുന്നതുകൊണ്ട് ആ ഒരു കരച്ചിൽ പോലെ വരുന്നതാണ്. അപ്പോൾ ഇങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ ബുഷിൻ്റെ കാര്യങ്ങൾ നമുക്ക് നോക്കിയാൽ മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഇതിൻ്റെ ഫ്രണ്ട് ഭാഗം നോക്കുന്ന സമയത്ത് നമുക്ക് ഇതിൻ്റെ ബുഷ് പൊട്ടിയതായിട്ടുള്ള അടയാളങ്ങളോ കാര്യങ്ങളോ ഒന്നും ഇതില്ല. പക്ഷേ ബുഷ് മാറുമ്പോൾ ഇവിടെ നമുക്ക് ചെറിയ ഡാമേജും കാര്യങ്ങളും കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ബുഷ് മാറുമ്പോൾ നമുക്ക് ഇതിൽ 4 ബുഷാണ് വരുന്നത്. ഇവിടെ ഒരു ബുഷ് വരും, ഇവിടെ ഒരു ബുഷ് വരും, അങ്ങോട്ടും ഇങ്ങോട്ടാണ് ഈ ബുഷ് കയറ്റുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് ലീഫ് ബുഷും കാര്യങ്ങളൊക്കെ അഴിച്ചെടുക്കാം. അതുപോലെ ഇതിൻ്റെ ഫ്രണ്ട് ഭാഗത്തെ ലീഫ് ബുഷിൻ്റെ കണ്ടീഷൻ നമുക്ക് നോക്കാം. നമ്മളിതിൻ്റെ ഫ്രണ്ട് ഭാഗത്തോട്ട് വന്നിട്ടുണ്ട്. ഇവിടെ വേറെ പൊട്ടലോ കാര്യങ്ങളോ ഒന്നുമില്ല. നോക്കി കഴിഞ്ഞാൽ വേറെ ഒരു പ്ലേയോ കാര്യങ്ങളോ ഒന്നും ഇല്ല. അതുപോലെയാണ് അതിൻ്റെ ഇത് ലെഫ്റ്റ് സൈഡാണ്. അപ്പോൾ റൈറ്റ് സൈഡ് നമുക്ക് നോക്കാം. റൈറ്റ് സൈഡിൽ വന്നിട്ടുണ്ട്. അപ്പോൾ റൈറ്റ് സൈഡ് നോക്കുമ്പോൾ ഇവിടെ ഗ്യാപ്പും കാര്യങ്ങളൊക്കെ കറക്റ്റാണ്. ഇതിന് വേറെ പ്ലേയോ കാര്യങ്ങളോ ഒന്നും ഇല്ല. അപ്പോൾ ഇതിൻ്റെ ബാക്കിൽ ലീഫ് ബുഷ് നമുക്ക് മാറേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ലീഫ് ബുഷും കാര്യങ്ങളൊക്കെ അഴിച്ചെടുത്തിട്ട് അതിൻ്റെ കണ്ടീഷനും കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം. ഇതിൻ്റെ ബുഷ് പൂർണ്ണമായിട്ട് അഴിച്ച് താഴെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് താഴത്തെ, നമ്മൾ നേരത്തെ കണ്ട ഈ താഴത്തെ ഭാഗത്താണ് ബുഷ് പൂർണ്ണമായിട്ടും പൊട്ടിപ്പോയേക്കുന്നത് നമ്മൾ കണ്ടത്. അപ്പോൾ മുകളിൽ നമ്മൾ അത്യാവശ്യം വലിയ കുഴപ്പമില്ലാത്ത രീതിയിലും കണ്ടപ്പോൾ നമ്മൾ രണ്ടും അഴിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അവസ്ഥ എന്താണെന്ന് നോക്കാം. നമ്മളിപ്പോൾ 2 അഴിച്ച് വെച്ചേക്കുകയാണ്. അപ്പോൾ ഈ ഭാഗത്ത് താഴത്തെ ഷാക്കിളിൻ്റെ ബുഷാണ് കൂടുതലായിട്ടും പൊട്ടിപ്പോയേക്കുന്നത്. ഈ ബുഷിന് വരുന്നത് പ്ലേറ്റ് ബുഷ് എന്ന് പറയും, ഷാക്കിൾ ബുഷ് എന്നും ഇതിന് പേരുണ്ട്. അപ്പോൾ ഈ ബുഷ് നോക്കി കഴിഞ്ഞാൽ ഇത് ഫുള്ള് മെൽറ്റായിട്ട് ഇതേ ഈ ഷാക്കിളിൻ്റെ റോഡിൽ ഫുള്ളായിട്ട് ഒട്ടിപ്പിടിച്ചിരിക്കുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇത് ഫുള്ളായിട്ട് അടിച്ചടിച്ച് പോയതാണ്. ഈ ബുഷിൻ്റെ അവസ്ഥ നോക്കിയാൽ മനസ്സിലാവും, ഫുള്ളായിട്ട് പൊട്ടിപ്പോയിരിക്കുകയാണ്. അപ്പോൾ ഇത് ഫുള്ളായിട്ട് പൊട്ടിപ്പോകുമ്പോൾ എന്താ സംഭവിക്കുന്നത് വെച്ചാൽ ഈ ഭാഗം നോക്കിയാൽ മനസ്സിലാവും, ഇത് ഫുള്ളായിട്ട് പൊട്ടിപ്പോയിട്ട് ആ ലീഫയിൽ പോയി കിടന്ന് അടിച്ച പാടാണ് ഈ കാണുന്നത്. അതുപോലെ തന്നെ ഈ സൈഡിൽ ഉരഞ്ഞേക്കുന്ന പാടാണ് ഈ കാണുന്നത്. അതായത് ഫുള്ള് ബുഷ് പൊട്ടിപ്പോയിട്ട് ഈ സൈഡിൽ കിടന്ന് ഉരഞ്ഞേക്കുന്ന പാടാണ് ഈ കാണുന്നത്. ഇത് നോക്കിയാൽ ഈ പാട് നോക്കിയാൽ മനസ്സിലാവും. അതാണ് ഈ കിക്കി കിക്കി എന്നുള്ള സൗണ്ട് കേൾക്കുന്നത്. അടി വരുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കട്ടറിലൊക്കെ പോകുമ്പോൾ ഹമ്പ് പോകുമ്പോൾ അടി വരുന്നത് ഈ ഭാഗത്ത് പ്ലേറ്റയിൽ ഇത് കിടന്നിട്ട് ബുഷ് പൊട്ടിയിട്ട് ഇങ്ങനെ കിടക്കുന്ന അടിക്കുന്ന സൗണ്ടാണ് ആ കടകടാന്നുള്ള അടി വരുന്നത്. ഒരയുന്ന സൗണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സൈഡിൽ പോയിട്ട് ഷാക്കിൾ പോയിട്ട് ഒരയുന്ന സൗണ്ടാണ്. അതായത് ഈ പ്ലേറ്റിൽ ഈ ഷാക്കിൾ വന്നിട്ട് ഇങ്ങനെ ഒരയുന്ന സൗണ്ടാണ് ഈ കിക്കി എന്നുള്ള സൗണ്ട് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഈ ബുഷ് നോക്കിയാൽ പൂർണ്ണമായിട്ടും ഈ താഴത്തേത് പൊട്ടിപ്പോയിട്ട്, അതായത് കൂടുതൽ ഈ ലോഡ് ഏറ്റവും കൂടുതൽ ഓടുന്ന വണ്ടികൾക്കാണ് കൂടുതലായിട്ട് ഇങ്ങനെ പൊട്ടി കാണാറുള്ളത്.
നോക്കിയാൽ ഫുള്ളായിട്ട് കട്ടായി പോയിട്ടുണ്ട്. അതേസമയം ഈ ബുഷ് ഫുള്ളായിട്ട് കട്ടായി പോയി ഇതിൻ്റെ സൈഡും കട്ടായി പോയിട്ട് ഒരഞ്ഞത് കൊണ്ടാണ് ഈ സൈഡിൽ ഈ തേയ്മാനം വരാനുള്ള കാരണം വന്നിരിക്കുന്നത്. ഈ സൈഡിലെ പോയത് കൊണ്ടാണ് ഈ സൈഡും തേയ്മാനം ഉരയാനുള്ള കാരണം വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിൽ ചെറിയൊരു ഉരച്ചിൽ മാത്രമേ ഉള്ളൂ. കാരണം ഈ ബുഷ് ഡാമേജ് ആയതിൻ്റെയാണ്, ഈ മേളത്തെ ബുഷ് ഡാമേജ് ആയതിൻ്റെയാണ് ആ മോളി കാണുന്ന ഉരച്ചിൽ വന്നിരിക്കുന്നത്. ഇപ്പോൾ ഈ ബുഷും കട്ടാവാറായിട്ടുണ്ട്. അതായത് താഴോട്ട് കട്ടായി ഈ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഈ ഒരു അവസ്ഥയിലേക്ക് ബുഷ് മാറും, അല്ലെങ്കിൽ ഈ ഒരു അവസ്ഥയിലേക്ക് ബുഷ് മാറും. അപ്പോഴാണ് പൂർണ്ണമായിട്ട് നമുക്ക് സൗണ്ട് നല്ലതുപോലെ കേട്ട് തുടങ്ങുന്നത്. ഇത് നോക്കിയാൽ സെൻറ്റർ കട്ടായിട്ട് താഴോട്ട് ഇറങ്ങിയിട്ടുണ്ട് ബുഷ്, ഇതും അതേപോലെ തന്നെ താഴോട്ട് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ ബുഷും കാര്യങ്ങളൊക്കെ നമുക്ക് മാറണം. അപ്പോൾ റൈറ്റ് സൈഡിൽ ബാക്കിലെ റൈറ്റ് സൈഡ് നമ്മൾ ഓൾറെഡി മാറി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അവസ്ഥ നമുക്ക് നോക്കാം. നമ്മളിപ്പോൾ നോക്കുമ്പോൾ അതുപോലെ മേളത്തെ ബുഷ് ഈ പറഞ്ഞ പോലെ ആ ലെഫ്റ്റ് സൈഡിൽ പറഞ്ഞ പോലെ താഴോട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഇത് മേളിൽ കാണുന്ന ബുഷാണ്, താഴോട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഈ സൈഡൊക്കെ കട്ടായി തുടങ്ങിയിട്ടുണ്ട്. ഇങ്ങോട്ട് നോക്കിയാൽ മനസ്സിലാവും ഫുള്ളായിട്ട് കട്ടായി തുടങ്ങിയിട്ടുണ്ട്. ഈ സൈഡും ഫുള്ളായിട്ട് കട്ടായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതേ ലെഫ്റ്റ് സൈഡിലെ അതേ അവസ്ഥ തന്നെയാണ് റൈറ്റ് സൈഡിലും പൂർണ്ണമായിട്ടും കട്ടായി പോയി. ഇതും അതേപോലെ തന്നെ പൂർണ്ണമായിട്ടും കട്ടായി പോയേക്കുന്ന ഒരു അവസ്ഥയാണ് വന്നിരിക്കുന്നത്. അതാണ് ഈ കടകടാ നല്ല രീതിയിലുള്ള സൗണ്ടും ഒരച്ചിൽ സൗണ്ടും നമ്മൾ കേൾക്കുന്നത്. അപ്പോൾ ഗിയർ ഇട്ടിട്ട് എടുക്കുന്ന സമയത്ത് നമുക്ക് സൗണ്ട് കേൾക്കും. നല്ല ലോഡുള്ളപ്പോഴും സൗണ്ട് കേൾക്കും. ഹമ്പ്, കട്ടർ ഇതൊക്കെ കയറുമ്പോഴും സൗണ്ട് ഈ ഷാക്കിൾ പുഷ് അല്ലെങ്കിൽ ലീഫ് പുഷ് പോയി കഴിഞ്ഞാൽ നമുക്ക് കേൾക്കും. പ്രത്യേകിച്ചും ബാക്കിൽ പുഷാണ് ഏറ്റവും പെട്ടെന്ന് പോകുന്നത്. നമ്മളിപ്പോൾ മാറിയിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ നോക്കിയാൽ മനസ്സിലാവും, ഈ ബോൾട്ടിൻ്റെ സെൻറ്ററിൽ തന്നെയാണ്, ഈ ലീഫിൻ്റെ ആ ഹോളിൻ്റെ സെൻറ്ററിൽ തന്നെയാണ് ഈ ബുഷ്, ഈ ബോൾട്ടിൻ്റെ ഭാഗം വന്ന് നിൽക്കുന്നത്. അപ്പോൾ നേരത്തെ ഇത് ഫുള്ള് കട്ടായി പോയിട്ട് ഈ ലീഫ് താഴോട്ട് ഇറങ്ങിയിട്ട് ഷാക്കിളിൻ്റെ ഈ ബോൾട്ടിൽ വന്നിട്ട് മുട്ടി നിൽക്കുന്ന ഒരു അവസ്ഥയായിരുന്നു ഉണ്ടായിരുന്നത്. ഓക്കെ, ഇതാണ് ഇതിൻ്റെ പുതിയ ബുഷ് വരുന്നത്. ഒരു സൈഡിൽ 4 ബുഷ് വരും. ഇങ്ങനെ ടോട്ടൽ ഒമിനിക്ക് വരുന്നത് 8 ബുഷാണ് വരുന്നത്. അപ്പോൾ ഇനിയും ബുഷും കാര്യങ്ങളൊക്കെ നമുക്ക് മാറ്റേണ്ടതായിട്ടുണ്ട്. അതുപോലെ തന്നെ ഇത് പൂർണ്ണമായിട്ടും ക്ലീൻ ചെയ്ത് കളഞ്ഞിട്ട് നമുക്ക് ലൂബ് ചെയ്തിട്ട് ഇടേണ്ടതായിട്ടുണ്ട്. അത് ഒരിക്കലും ഗ്രീസ് തേച്ചിട്ടിട്ട് ബുഷ് ഡാമേജ് ആവാനുള്ള ചാൻസ് കൂടുതലാണ്. ബ്രേക്ക് ഫ്ലൂയിഡ് തേച്ചിട്ട് വേണം നമ്മൾ ബുഷ് സെറ്റ് ചെയ്യാനായിട്ട്. അല്ലാതെ ഓയിലോ അല്ലെങ്കിൽ ഗ്രീസോ തേച്ച് കഴിഞ്ഞാൽ ബുഷ് പെട്ടെന്ന് ബൾജായിട്ട് ബുഷ് പോകാനുള്ള അവസ്ഥയും കാര്യങ്ങളും പെട്ടെന്നുണ്ടാവും. അപ്പോൾ നമ്മളിപ്പോൾ ഈ 2 സൈഡിലെയും ബുഷ് മാറിയിട്ടുണ്ട്. ഓൾറെഡി നമ്മൾ നേരത്തെ കാണിച്ചാണ് ഒരു സൈഡിലെ ബുഷ്, ഈ സൈഡിലെ ബുഷ് നമ്മൾ മാറിയിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ നമ്മൾ നോക്കുമ്പോൾ മനസ്സിലാവും, കാരണം ഈ ബുഷ് കറക്റ്റായിട്ട് സെൻറ്ററിലാണ്. ഈ ഒരു ഷാക്കിളിൻ്റെ ബോൾട്ട് വന്നിട്ട് കറക്റ്റ് ഈ പ്ലേറ്റിൻ്റെ സെൻറ്ററിലായിരിക്കും നിൽക്കുന്നത്. ഓക്കെ, അതേപോലെ തന്നെ ഈ സൈഡ് നമ്മളിപ്പോൾ ഫുള്ളായിട്ട് മാറിയിട്ടുണ്ട്. 2 സൈഡ് നമ്മളിപ്പോൾ മാറിയിട്ടുണ്ട്. അപ്പോൾ ഈ കട്ടറിലൊക്കെ വീഴുന്ന സമയത്ത് നല്ല രീതിയിൽ ഒരു ഉരച്ചിൽ സൗണ്ട്, അതുപോലെ തന്നെ പിന്നെ ഈ അടിക്കുന്ന സൗണ്ട് ഇതൊക്കെ വരുന്നുണ്ടെങ്കിൽ പ്ലേറ്റിൻ്റെ ബുഷ് മെയിനായിട്ട് നോക്കുക. അതുപോലെ തന്നെ ഫ്രണ്ടിലെ പ്ലേറ്റിൻ്റെ ബുഷ് നമ്മളിപ്പോൾ നേരത്തെ വീഡിയോയിൽ കണ്ടിട്ടുണ്ട്, അവിടെയുണ്ട് പ്ലേറ്റിൻ്റെ ബുഷ്. ഏറ്റവും കൂടുതലായിട്ട് പോകുന്നത് ഇതിൻ്റെ ബാക്കിലെ പ്ലേറ്റ് ബുഷ് ആയിരിക്കും വരുന്നത്. 8 ബുഷാണ് മൊത്തത്തിൽ വരുന്നത്. ഒരു സൈഡിൽ 4 ബുഷ് വരും. അങ്ങോട്ടും ഇങ്ങോട്ടും കയറ്റിയിടുന്ന ടൈപ്പ് ബുഷായിരിക്കും നമ്മൾ ഓൾറെഡി വീഡിയോയിൽ കാണിച്ചതാണ്. അപ്പോൾ മാരുതി സുസുക്കി ഒമിനിയുടെ ബാക്കിലെ സൗണ്ട്, കട്ടറിൽ പോകുമ്പോഴുള്ള സൗണ്ട്, അതുപോലെ തന്നെ ഉരച്ചിൽ സൗണ്ട്, ബ്രേക്ക് ചവിട്ടുമ്പോഴുള്ള സൗണ്ട്, ഇതിനെക്കുറിച്ചാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കിയത്. ഓക്കെ, താങ്ക് യു ഫോർ വാച്ചിങ്.